ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഷിറ്റിപ്സ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണേ, എല്ലാവരും സുഖമായിരിക്കുക, സേഫ് ആയിരിക്കുക, ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ കാണിക്കുന്നത് ഒരു അയല പൊള്ളിച്ചതാണ്. അപ്പോൾ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഫിഷാണ് അയല. അപ്പോൾ അയല എങ്ങനെ നമുക്ക് പൊള്ളിച്ചെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ പ്രത്യേകമായിട്ട് പറയാനുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് അയിലയാണ്. അത്യാവശ്യം വലുപ്പമുള്ള അയിലയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വൃത്തിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ സൈഡ് ഭാഗം ഓപ്പൺ ചെയ്യാൻ പാടില്ല, എല്ലാത്തിനും നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ വര ഇടുന്നത് കുറച്ച് ആഴത്ത് തന്നെ ഇടാൻ ശ്രദ്ധിക്കുക, എങ്കിലും നമുക്ക് അതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിതിന് മസാല പുരട്ടാം. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചതച്ച കുരുമുളക് പൊടിയാണ്. അപ്പോൾ ചതച്ച കുരുമുളക് പൊടി നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ചതച്ച കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇനി നമുക്ക് കുറച്ച് നാരങ്ങനീരും കൂടെ വേണം. ഇപ്പോൾ കുരു കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു കയ്പ് അനുഭവപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ചെറുനാരങ്ങനീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് ഈ മീനിൽ തേച്ച് പിടിപ്പിക്കണം. ഈ വരയിലേക്കൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ അതിൽ നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ നന്നായിട്ട് മസാല തേച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അരമണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, പുറത്ത് വെച്ചാലും മതി. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കഴിയുന്നത് നമ്മൾ തലേ ദിവസമൊക്കെ ഫ്രിഡ്ജിൽ ഇങ്ങനെ മസാല തേച്ച് വെക്കുകയാണെങ്കിൽ ഈ ഫിഷ് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതുണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് തലേ ദിവസം പുരട്ടി വെക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട് നമ്മൾ ഈ മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം ഫ്രൈ ചെയ്താൽ മതി, മുഴുവനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണ്ട. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. ഫിഷ് ഇട്ട് കൊടുത്തതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലേൻ്റെ ആ സ്മെല്ലും ആ ടേസ്റ്റും ഒക്കെ ഫിഷിന് കിട്ടേണ്ടിയിരിക്കും. അപ്പോൾ നമ്മുടെ ഫിഷ് ഇവിടെ ഒരു ഭാഗം ആയിട്ട് ഞാൻ മറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മറുവശവും നന്നായിട്ടായിട്ടുണ്ട്. നന്നായിട്ടാവരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്താൽ മതി. മുഴുവനായിട്ട് വേവിക്കരുത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിവിടെ ചെയ്തെടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ എണ്ണ ഒഴിവാക്കരുത്. ഈ എണ്ണയിലേക്ക് തന്നെ ഞാനിവിടെ രണ്ട് വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സവോള, പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു നാല് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഇതെല്ലാം കൂടെ ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിപ്പോൾ പകുതിയോളം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അതൊക്കെ ഓരോരുത്തർ എരിവിൻ്റെ പാകത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ അര ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം.
നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിപ്പൊടിയാണ്. അപ്പം നമുക്കൊരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എല്ലാ മസാലകളും ചേർന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിനീഗറോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ചെറുനാരങ്ങ നീരാണ്. കുറച്ച് ചെറുനാരങ്ങ നീര് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണം. അതിന് വേണ്ടിയിട്ട് മസാലകളൊക്കെ കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് ഇതുപോലെയുള്ള രണ്ട് വാഴയില കഷ്ണം വേണം. അത് വാട്ടിയെടുക്കണം. നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിത് കെട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള വാഴനാരോ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പം നമ്മൾ വാഴയില എടുത്ത് വയ്ക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കണം. നമ്മൾ കുറച്ചിങ്ങനെ പരത്തി വെക്കുക. പരത്തി വയ്ക്കുക. ഇനി നമുക്കതിലേക്ക് മീനെടുത്ത് വെക്കണം. അപ്പോൾ നമ്മൾ മീനെടുത്ത് വെച്ചു. ഇനി നമ്മൾ മീനിൻ്റെ മുകളിലും കുറച്ച് മസാല ഇട്ട് വെക്കണം. ഒന്ന് പൊതിയ. ഇങ്ങനെ നമ്മൾ പൊതിഞ്ഞ് വെക്കണം മസാല. ഇനി നമുക്ക് വാഴയില ഒന്ന് പൊതിഞ്ഞെടുക്കണം. ആദ്യം അങ്ങോട്ടും മടക്കുക, പിന്നെ ഇങ്ങോട്ടും, പിന്നെ നമ്മൾ ഈ രണ്ട് ഭാഗം കൂടെ ഇങ്ങനെ മടക്കുക, പിന്നെ നമ്മൾ ഈ ഭാഗം കൂടെ മടക്കുക. ഇനി നമ്മൾ ഈ നാര് വെച്ചിട്ട് കെട്ടണം. അപ്പം നമുക്ക് നാര് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടണം. ഒന്ന് ടൈറ്റാക്കി തന്നെ നിങ്ങൾ കെട്ടണം. അപ്പോൾ ഞാനിവിടെ വാഴയിൽ നന്നായിട്ട് ടൈറ്റായി കെട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ കെട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നാക്കി ടൈറ്റാക്കി കെട്ടണം. ഇനി നമുക്ക് അടുത്തതും കൂടെ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ രണ്ട് മീൻ നമ്മൾ വാഴയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മസാല ചൂടാറുന്നതിന് മുന്നേ തന്നെ നമ്മൾ വാഴയിൽ പൊതിഞ്ഞിട്ട് ഫിഷിൽ വെച്ചിട്ട് പൊതിഞ്ഞ് കെട്ടിയെടുക്കണം. പിന്നെ കെട്ടുന്ന സമയത്ത് നന്നായി ടൈറ്റാക്കി കെട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ ഇത് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദോശത്തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒന്ന് തേച്ച് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് ആ വാഴയിലെ കൂടെ ആ മീനിലേക്ക് കിട്ടുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഓയിലിങ്ങനെ വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതിനാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റേതായ സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് ഫിഷ് വെച്ച് കൊടുക്കാം. രണ്ട് ഫിഷ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു തീ ഒന്ന് സിം ചെയ്ത് സിമ്മിലാക്കി വെക്കണം. മറച്ചിടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇല പൊട്ടിപ്പോകാതിരിക്കാം. പിന്നെ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇല ഇങ്ങനെ വാടി വരും. ഒരു ഏകദേശം ഒരു കരിഞ്ഞ പോലെ കരിയാൻ പാടില്ല. ഇതുപോലെ ഒരു ബ്രൗൺ കളറാവും. അതാണ് ഇതിൻ്റെ പാകം. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ 8 മിനിറ്റോ അല്ലെ 4 മിനിറ്റോ ഒരു സൈഡ് ഒരു സൈഡ് 4 മിനിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ടോട്ടൽ 8 മിനിറ്റ് വേണേൽ വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ മറുവശവും നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറിവേപ്പിലയൊക്കെ ഒന്ന് കരിഞ്ഞ് പാകമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഇലയൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പാകം. പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേവിക്കേണ്ട ആ ഒരു ടൈം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാക്കുന്നതിന് കുഴപ്പമില്ല. എന്നാലും ഏകദേശം ഈ ഇലയ്ക്കൊക്കെ ഒരു 8 മിനിറ്റ് മതി മാക്സിമം. ഒരു വശം 4 മിനിറ്റ്, ഒരു വശം 4 മിനിറ്റ്, അങ്ങനെ നമുക്ക് 8 മിനിറ്റ് ടോട്ടലാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് തന്നെയും ഇതൊന്ന് അഴിച്ചു നോക്കാം എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ കെട്ടൊക്കെ ഒന്ന് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കെട്ടൊക്കെ അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫിഷ് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. അപ്പം ഞാനിതവിടെ നമ്മുടെ ഫിഷ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല കുരുമുളകിൻ്റെയും ഉള്ളിയൊക്കെ വാടി ആ സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഫിഷ് ഒന്ന് എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അസാധ്യ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണിത്. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിലേക്ക് നമുക്ക് സ്ഥിരമായിട്ട് എപ്പോഴും കിട്ടുന്ന ഫിഷല്ലേ, അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ബൈ.